സുഭാഷിതം. പഞ്ചേന്ദ്രിയസ്യമർത്യസ്യ ഛിദ്രം ചേതകമിന്ദ്രിയം തദോസ്യ സ്രവതി പ്രജ്ഞാ ഹൃദേ പാത്രാധിബോധകം. മനുഷ്യൻ തൻ്റെ ശാരീരികവും മാനസികവുമായ കാര്യക്ഷമതയും മികവും എല്ലാം പുലർത്തുന്നത് ഉന്നത നിലവാരത്തോടെ അയാളുടെ 5 ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ്. കാഴ്ചകൾ കാണുന്ന കണ്ണുകൾ, ശബ്ദം കേൾക്കുന്ന ചെവികൾ, ഗന്ധം ഉണരുന്ന മൂക്ക്, സ്വാദ് നുണയുന്ന നാവ്, സ്പർശനം അറിയുന്ന ത്വക്ക് എന്നിവയാണ് ഈ പഞ്ചേന്ദ്രിയങ്ങൾ. ഇവയിൽ ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിനു ക്ഷതം സംഭവിക്കുകയോ അതിൻ്റെ പ്രവർത്തനത്തിന് എന്തെങ്കിലും ന്യൂനത ഉണ്ടാവുകയോ ചെയ്താൽ കുടിവെള്ളം നിറച്ച് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന തുകൽ കൊണ്ടുള്ള സഞ്ചിയിൽ ഒരു ദ്വാരം വീണാൽ എന്നതുപോലെ കോട്ടം തട്ടിയ ഇന്ദ്രിയം കാരണം അയാളുടെ കായിക ബലവും വിവേചന ശക്തിയും പ്രജ്ഞയും എല്ലാം നഷ്ടമാവുന്നു. അവയ്ക്ക് ക്ഷീണം സംഭവിക്കുന്നു എന്ന് സാരം. ശുഭദിനചിന്തകൾ. നല്ല വാക്കുകൾ ചുരുക്കമായതും പറയാൻ എളുപ്പവുമായിരിക്കും. പക്ഷേ അതിൻ്റെ മാറ്റൊലി അതിരുകൾക്ക് അതീതമാണ്. ജീവിതമെന്ന പുസ്തകത്തിൽ ചില പേജുകൾ മോശമായിരിക്കാം എന്നു കരുതി വായന നിർത്തരുത്. വായിച്ചുകൊണ്ടേയിരിക്കണം. ചിലപ്പോൾ അടുത്ത പേജുകൾ സന്തോഷം നൽകുന്നതായിരിക്കും. അതുപോലെയാണ് ജീവിതവും. സുഖവും ദുഃഖവും സമ്മിശ്രമാണ്. ജീവിതത്തിൽ തോറ്റുപോയവരധികവും ജയിക്കാൻ കഴിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാൻ കഴിയാത്തവരാണ്. ഒരു ഗ്ലാസ് ഉടക്കാൻ ഒരു കല്ല് മതിയാകും. ഒരു പ്രണയത്തിൽ വീഴാൻ ഒരു നിമിഷം മതിയാകും. ഒരു നല്ല സ്നേഹബന്ധം തകർക്കാൻ ഒരു നോവുന്ന വാക്കുകൾ മതിയാകും. ഹൃദയത്തിന് മുറിവേൽപ്പിക്കാൻ ചിലപ്പോൾ ഒരു നിമിഷം മതിയാകും. എന്നാൽ മുറിവുണക്കാൻ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ മതിയാവില്ല. നാം കൊടുത്ത മതിപ്പും നാം ചെയ്ത ദാനങ്ങളും നാം ചെയ്ത ദ്രോഹവും ഒരു നാൾ തിരികെ വന്നു നാം ചെയ്തതിനേക്കാൾ ഭംഗിയായി നമുക്ക് തിരിച്ചു വരുമെന്ന് ഓർമ്മയോടെ ജീവിക്കുക. തനിച്ചിരിക്കുമ്പോൾ ചിന്തകളെ നിയന്ത്രിക്കുക. കൂട്ടത്തിലിരിക്കുമ്പോൾ നാവിനെയും. ജനനം, കുടുംബമഹത്വം, സമ്പത്ത് ഇവയൊന്നും ഒരാളുടെ മഹത്വം നിശ്ചയിക്കുന്നില്ല. മാത്രമല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ ലക്ഷ്യം ഇല്ലാത്ത പ്രവൃത്തികളാണ് കാര്യക്ഷമതയില്ലാത്ത പ്രവർത്തനങ്ങൾക്കും ഫലപ്രാപ്തിയില്ലാത്ത കർമ്മങ്ങൾക്കും വഴിതെളിയിക്കുന്നത്. മറക്കാം പലരെയും, പക്ഷേ മറവി കൊണ്ട് സ്നേഹത്തെ മറക്കരുത്. സ്നേഹിക്കാം ആരെയും, എന്നാൽ സ്നേഹിച്ചു നടിച്ചു ആരെയും ചതിക്കരുത്. സ്വപ്നങ്ങൾ കാണാം, എന്നാൽ സ്വപ്നങ്ങൾ നൽകി ആരെയും തകർക്കരുത്. വെറുക്കാം പലരെയും, പക്ഷേ വെറുപ്പ് കൊണ്ടു സ്നേഹിച്ചവരെ അകറ്റരുത്. ശുഭം.